കൊടുക്കുമെന്നർത്ഥം. അപ്പൊ ഈ നരസിംഹത്തുമായിനെ ഗായ സാലുവേഷൻ നിർവീൽപ്പ സമാധി ബുദ്ധമതത്തിലാണെങ്കിൽ തുരങ്കാമ സമാധി അവരെ ജന്ന് എല്ലാത്തിലും ഇത് തന്നെയാണ്. അവസ്ഥ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഇതാണ്. എല്ലാ മതത്തിലെയും മഹാത്മാക്കളായിട്ടുള്ള ആളുകൾ ഈ ധ്യാനത്തിലൂടെ കണ്ടെത്തി എത്തിച്ചേർന്ന സ്ഥലം ഇതാണ്. കാലത്തിനും ദേശത്തിനും ഞാൻ എന്ന തോന്നലിനും എൻ്റെ എന്ന തോന്നലിനും അതീതമായിട്ടുള്ള ഒരു ബോധ സ്വരൂപമായിട്ടുള്ള ആനന്ദ സ്വരൂപം, ജ്ഞാന സ്വരൂപം, സ്വാതന്ത്ര്യ സ്വരൂപം ഇതാണ് എല്ലാവർക്കും കിട്ടിയിരുന്നത്. അതോടുകൂടി അവരെ നിത്യമുക്തയായിട്ട് ഭജിക്കുക ചെയ്തു. ഇതെല്ലാവർക്കും കിട്ടട്ടെ, എല്ലാവർക്കും ഇത് ജന്മാവകാശമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവരെല്ലാവരും ഇതിനെ ഒരു ചിട്ടയാക്കി, ചിട്ടയെ ഒതുക്കാക്കി, ശാസ്ത്രമാക്കി പ്രഖ്യാപനം ചെയ്തു. അതിനോരോ പേരിട്ടു അനുയായികൾ, എന്നിട്ട് അവരെ അതിനെ ഒരു മതം എന്ന് വിളിച്ചു. അവർ പിന്നീട് ഈ അനുഭവത്തിന് വേണ്ടി ശ്രമിക്കാതെ ഈ താത്വിക വിജ്ഞാനം മാത്രം കൈമുതലാക്കി തമ്മിൽ തമ്മിൽ മത്സരിക്കാനും പിന്നെ വാഗ്വാദത്തിന് വേണ്ടി ഉപയോഗിക്കാനും തുടങ്ങി. അതിന് ശേഷമാണ് ഈ യുദ്ധങ്ങളും മറ്റൊക്കെ മതത്തിന്റെ പേരിൽ ഉണ്ടാകാൻ കാരണം. അപ്പൊ അനുഭവത്തിന് വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ഇത് തമ്മിലൊന്നും യാതൊരു വ്യത്യാസമില്ല എന്ന് പറയും. ഉറങ്ങിക്കഴിഞ്ഞാൽ ഹിന്ദു ഉറക്കം, ഇസ്ലാം ഉറക്കം, മുസ്ലിം ഉറക്കം എന്ന് നമ്മൾ പറയാറില്ല. ഉറക്കം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ മാത്രമേ. ഒരാൾ ഉറങ്ങിക്കഴിഞ്ഞ് ഉറക്കം എന്നുള്ളൊരു അനുഭവം ഉണ്ടാവുകൊണ്ട് അയാൾക്കറിയാം ഒരു പട്ടി ഉറങ്ങുന്ന സമയത്തും പാമ്പ് ഉറങ്ങുന്ന സമയത്തും മഹാരാജാവ് ഉറങ്ങുന്ന സമയത്തും ഒരു തെണ്ടി ഉറങ്ങുന്ന സമയത്തും ഒരേ അനുഭവമാണ്. ഇതുപോലെയാണ് ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളും. എല്ലാ അനുഭവങ്ങളെ സംബന്ധിച്ച് എല്ലാവർക്കും ഏകദാത്മകത. അതുപോലെ മതപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കാലം തേച്ച അഹന്താമതാദികൾക്ക് അതീതമായിട്ടുള്ള ബോധാനന്ദ സ്വരൂപിയാണ് താൻ എന്ന ബോധത്തിൽ എത്തിക്കഴിഞ്ഞാൽ നഫ്സുമുക്തമായ ജോയ സാലുവേഷൻ സമാധി ഇതിലെത്തിക്കഴിഞ്ഞാൽ യാതൊരു വ്യത്യാസമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോ നഫ്സുമുക്തമായി അറിഞ്ഞതായ ഒരു മഹാത്മാവിനെ അറിയാം ഈ ദുരിതത്വ സമാധി എന്ന് പറയുന്നത് തന്നെയാണ്, ജോയ സാലുവേഷൻ എന്ന് പറയുന്നത് തന്നെയാണ്, സ്വർഗാമ സമാധി എന്ന് പറയുന്നത് തന്നെയാണ് അവർക്ക് അറിയാം. ഇപ്പോ കുടുംബജീവിതത്തിൽ നോക്കാൻ ചേർ കുടുംബജീവിതത്തിലുള്ള സുഖദുഃഖങ്ങൾ, ഒരു സായുധനും മദാമയ്ക്കും ഒരു നിഗ്രഹനും ഒരു ആദിവാസിക്കും ഒരു സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരേ മാതിരിയാണെന്ന് അവർക്ക് അറിയാം. എങ്ങനെ അറിയുന്നു? അനുഭവം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരാൾക്ക് ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവരുടെ അനുഭവങ്ങളും അങ്ങനെയാണ് എന്ന് അറിയാൻ സാധിക്കും. അതുകൊണ്ട് ഈ അനുഭവത്തെ വിട്ടുകളഞ്ഞതായ ആളുകൾ മാത്രമാണ് അവര് എന്തിനു വേണ്ടിയാണ് ഈ താത്വിക പ്രതിപാദനങ്ങൾക്ക് നടത്തിയത്, അതിന്റെ ഉദ്ദേശം മനസ്സിലാക്കി അതിനുവേണ്ടി ശ്രമിച്ച് ആ അനുഭവത്തിന്റെ സാക്ഷികളാവാൻ സാധ്യമാകാത്ത ആളുകളാണ്. അവിവേകികളും അജ്ഞാനികളും അഹങ്കാരികളും അധികാരികളായി കഴിയുമ്പോൾ ആണ് ലോകത്തുള്ള ഈ മതത്തിന്റെ പേരിലുള്ള കുഴപ്പങ്ങളെല്ലാം